ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ LG ഓവനുമായിട്ടുള്ള ചെറിയ കുക്കിംഗ് ടിപ്സുമായിട്ടാണ്. ഇത് മുന്നേ ഞാൻ വേറെ ഒരു വീഡിയോ ഇതിൻ്റെ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ പാർട്ട് 2 ആയിട്ട് ഇത് കണക്കാക്കിയാൽ മതി. കാരണം അതിൽ നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ കരുതി കുറച്ചുകൂടി എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കൂടി ചെയ്ത് നിങ്ങൾക്ക് അത് കാണിച്ചു തരാമെന്ന്. ഇനി ഞാനിതിൽ ചെയ്യുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ ഡിഫോൾട്ട് ആയിട്ടുള്ള മൈക്രോ മോഡിലാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഓവൻ ഒന്ന് സ്വിച്ച് ഓൺ ആക്കിയതിന് ശേഷം നിങ്ങളുടെ ടൈം സെറ്റ് ചെയ്യുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ബുൾസൈയാണ്. നമുക്കറിയാം, നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ഇത് ഒഴിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ അത് അങ്ങ് നീങ്ങിപ്പോകും, അല്ല എങ്കിൽ അത് പൊട്ടിപ്പോകും. അങ്ങനെ എടുക്കുമ്പോഴും ചിലപ്പോൾ ആ ഷേപ്പിലൊന്നും കിട്ടത്തില്ല. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൗണ്ട് ഷേപ്പിലുള്ള ബുൾസൈ നിങ്ങൾക്ക് നന്നായിട്ട് ലഭിക്കുന്നതാണ്. ഞാനിതിന് ആദ്യം തന്നെ മുട്ടയിലേക്ക് പെപ്പർ പൗഡറും അതിൻ്റെ കൂടെ തന്നെ സാൾട്ടും ആഡ് ചെയ്തിട്ട് ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഇത് ഈ 2 ചെറിയ റെഡ് ബോൾ നമുക്ക് കിറ്റിൻ്റെ കൂടെ കിട്ടിയതാണ്. കൂടെ തന്നെ വേറൊരു ഗ്ലാസ് ബോൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസ് ചെയ്തതിന് ശേഷം ടൈം സെറ്റ് ചെയ്യാം. 1 മിനിറ്റും 30 സെക്കൻഡ്സും. ഞാൻ ബുൾസൈ ആക്കുമ്പോൾ എപ്പോഴും നമ്മുടെ കിറ്റിൻ്റെ കൂടെ തന്നെ കിട്ടിയ ആ വലിയ ലിഡ് ഉണ്ടല്ലോ, ആ കിറ്റിൻ്റെ റെഡ് പാത്രത്തിൻ്റെ മുകളിലുള്ള ലിഡ്, അത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കാറുണ്ട് ഇതിൻ്റെ മുകളിൽ തന്നെ. അല്ലെങ്കിൽ മുട്ട അത് വേവുന്ന സമയത്ത് ഇങ്ങനെ തെറിച്ചു കൊണ്ടിരിക്കും, അത് മുകളിലും സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിക്കും ഓവൻ്റെ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ഗ്ലാസ് ബോളിലുള്ള എഗ്ഗ് വേഗം തന്നെ റെഡിയാവുന്നതാണ്. അതൊരു 40 സെക്കൻഡ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല റെഡിയായി കിട്ടും. അതിനുശേഷം നമുക്ക് റെഡ് ബോളിലുള്ളത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ഫുൾ ബോയിലായിട്ടുള്ള ബുൾസൈയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഹാഫ് ബോയിലാണ് വേണ്ടതെങ്കിൽ 1 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാവുന്നതാണ്. 1 മിനിറ്റ് മാത്രം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഗ്ലാസ് ബോളിൽ പെട്ടെന്ന് ആവുന്നത് നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ച് കാണും. 40 സെക്കൻഡ് കൊണ്ട് തന്നെ ഗ്ലാസ് ബോളിലുള്ളത് റെഡി ആയിട്ടുണ്ട്. ബാക്കി 1.5 മിനിറ്റ് എന്നത് നമ്മുടെ ആ പ്ലാസ്റ്റിക് ബോളിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ടൈമാണ്. അതും ഫുൾ ബോയിൽ ആവുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഹാഫ് ബോയിലാണെങ്കിൽ ആ റെഡ് ബോളിലും 1 മിനിറ്റ് കൊടുത്താൽ മതി. നമ്മൾ കണ്ടിട്ടില്ലേ, പെർഫെക്റ്റ് ഷേപ്പിലുള്ള നമ്മുടെ ബുൾസൈ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്നും തൂവിയിട്ടില്ലായിരുന്നു. ഇത് വേഗം തന്നെ ഇളക്കിയെടുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള വാഴപ്പഴം എങ്ങനെ അത് ബോയിൽ ചെയ്തെടുക്കാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പുഴുങ്ങിയെടുക്കാറാണ് പതിവ്. ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ എങ്ങനെ പുഴുങ്ങുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതിൻ്റെ 2 സൈഡിലുമുള്ള ഞെട്ടുകൾ ഒന്ന് മുറിച്ച് കൊടുക്കണം. അത് നമുക്ക് ഓവനിൽ വെച്ചാൽ സ്പാർക്ക് വരുന്നതാണ്. പിന്നെ അതിന് ശേഷം ഇങ്ങനെ ചെറുതായി ഒന്ന് കീറി കൊടുക്കണം. ഇത് കണ്ടില്ലേ, വരഞ്ഞിട്ട്. അതുപോലെ നീളത്തിൽ ഒരു 3-4 വരെയെങ്കിലും ഈ പഴത്തിന് ചുറ്റും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ടൈം ഒരു 3 മിനിറ്റ് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ 2 പഴത്തിൻ്റെ കണക്കാണ് എടുക്കുന്നത്. ഇനി കൂടുതൽ പഴമുണ്ടെങ്കിൽ കൂടുതൽ ടൈം നിങ്ങൾ വെക്കേണ്ടതാണ്. ഇത് നമ്മുടെ പഴം നന്നായി വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് എൻ്റെ തൊലിയൊക്കെ ഇത് കാണുന്നില്ലേ, നമ്മൾ സാധാരണ ആവിയിൽ വേവിക്കുന്നത് പോലെ തന്നെ മുഴുവനായി സൈഡൊക്കെ നന്നായി ഇളകി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 3 മിനിറ്റ് കൊണ്ട് കുട്ടികൾക്ക് വേണ്ടുന്ന പഴം നമുക്ക് റെഡിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ആ പഴത്തിന് ചുറ്റുമായിട്ട് കത്തി ഉപയോഗിച്ച് കീറുന്നതും 2 സൈഡിലുമുള്ള കഷ്ണങ്ങൾ മുറിക്കുന്നതും മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ വെണ്ണ ഫ്രിഡ്ജിൽ വെച്ചാൽ എപ്പോഴും ഇതുപോലെ നല്ല ഹാർഡായിരിക്കും. ഇനി അത് പെട്ടെന്ന് നമുക്കൊരാവശ്യത്തിന് എടുക്കണമെങ്കിൽ എങ്ങനെ പെട്ടെന്ന് നമുക്ക് ഓവനിൽ വെച്ച് സോഫ്റ്റ് ആക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഇതിങ്ങനെ തന്നെ ഒരു ഗ്ലാസ് ബോളിലേക്ക് വെച്ചിട്ട്, എല്ലാം മൈക്രോ മോഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് അത് മെൻഷൻ ചെയ്ത് പറയാത്തത്. അതിനുശേഷം നമുക്ക് 30 സെക്കൻഡ്സ്, അതായത് സ്റ്റാർട്ട് എന്ന് കൊടുത്താൽ മതി. സ്റ്റാർട്ട് ചെയ്താൽ എപ്പോഴും ഓവൻ മൈക്രോ മോഡിൽ 30 സെക്കൻഡ്സിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അത് സ്റ്റാർട്ട് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ നമ്മുടെ വെണ്ണയൊക്കെ നന്നായി ഒരുക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്താവശ്യത്തിനും നന്നായി എടുക്കാൻ പറ്റുന്ന വിധത്തിലായി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചധികം സമയം ഇങ്ങനെ വെച്ചിരുന്നാൽ, കുറച്ചധികം സമയം കൊടുത്താൽ നമുക്ക് ഈ വെണ്ണ ഉരുക്കിയിട്ട് നെയ്യും ആക്കാവുന്നതാണ്. ഞാനത് പ്രിഫർ ചെയ്യാറില്ല.
കാരണം ഓവനിൽ അത് തെറിച്ച് കേടാവുന്നത് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടല്ലോ നമ്മുടെ ബട്ടർ എത്ര സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. ഇനി നമുക്ക് പപ്പടം എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ നമ്മുടെ സർക്കിൾ ഷേപ്പിലും അതൊക്കെയുള്ള ആ ഒരു പപ്പടത്തിൻ്റെ അത് കാണിച്ചു തന്നിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ നാടൻ പപ്പടമാണ്. അത് നമ്മുടെ ചിലർക്കൊക്കെ എണ്ണയിൽ വറുക്കാത്ത പപ്പടമൊക്കെ കഴിക്കേണ്ട ആവശ്യം വരുമ്പോൾ നമുക്ക് ഈ ഓവനാണ് ഏറ്റവും സുഖകരമായിട്ടുള്ളത്. നമ്മൾ ചിലപ്പോൾ ഫ്ലെയിമിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകും. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള പപ്പടം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പപ്പടം ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. ടൈം ഞാനിവിടെ 2 മിനിറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, 2 മിനിറ്റ്. എന്താ നമ്മുടെ പപ്പടം റെഡി ആയിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ വറക്കുന്നത് പോലെ വലിയ ബബിൾസ് ആയിട്ട് വരത്തില്ല, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതാ കണ്ടില്ല, അത് തൊടുമ്പോൾ തന്നെ നന്നായി പൊടിഞ്ഞു വരുന്ന വിധത്തിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം ലഭിക്കും. ഇതിൻ്റെ കളറും വേറെ മാറത്തൊന്നുമില്ല. എന്താ ഇതിപ്പോൾ പൊട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എത്ര ക്രിസ്പിയാണിതെന്ന്. എണ്ണയുടെ ഒരാവശ്യവുമില്ല നമുക്ക് പപ്പടം കൂടി ഉണ്ടാക്കാൻ ഓവനുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഉള്ളിയുടെ ഒരു ചെറിയ കാര്യമാണ്. അതായത് ഉള്ളിയൊക്കെ അരിയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും കണ്ണിൽ നിന്ന് വെള്ളം വരും. അതിൽ നിന്നും നമുക്കൊരു മുക്തി നേടാൻ ഏറ്റവും സൂപ്പറായിട്ടുള്ള ടിപ്പാണിത്. നമുക്ക് ആവശ്യമുള്ള ഉള്ളി എടുത്ത് അതിൻ്റെ മുന്നിലത്തെയും താഴത്തെയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് ഓവനിൽ, ഞാനിപ്പോൾ അത്ര ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, ഒരു 2 മിനിറ്റ് സെറ്റ് ചെയ്യുകയാണ്. ഇതൊന്ന് ചൂടായിട്ട് വരും. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്താൽ നമുക്കിത് വഴറ്റിയെടുക്കുന്നതിന് എളുപ്പമായിരിക്കും. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായും ഉള്ളി ഇങ്ങനെ തന്നെ ചെയ്തു നോക്കുക. അപ്പോൾ കണ്ണിൽ നിന്നും വെള്ളവും വരത്തില്ല. നമ്മുടെ ബിരിയാണിക്കുള്ള ഉള്ളി വളരെ എളുപ്പത്തിൽ തന്നെ നന്നായി വഴന്നു കിട്ടുന്നതുമാണ്. ഇനി നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ പപ്സും സമൂസയൊക്കെ കൊണ്ടുവന്നാൽ ഉടനെ ആ പാക്കോടെ തന്നെ നമുക്ക് ഓവനിലൊന്ന് വെച്ചതിന് ശേഷം 1 മിനിറ്റ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അത് ചൂടൊക്കെ ഉണ്ടെങ്കിൽ 1 മിനിറ്റ് ഒന്നും ആവശ്യമില്ല, ഒരു 30 സെക്കൻഡ് കൊണ്ട് തന്നെ നന്നായി ചൂടായി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.